MV Jacko Jewelers, Angamali. 70 years of trust. നമസ്കാരം, ന്യൂസ് 2020 യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 20 വാർത്തകൾ കാണാം വളരെ വേഗത്തിൽ. പ്രതിരോധവും നിയന്ത്രണങ്ങളും മറികടന്ന് സമൂഹ വ്യാപന ഭീതി പരത്തി കോവിഡ്. യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ് പോലീസ്, ആരോഗ്യവകുപ്പ് അധികൃതർ. ഉറവിടം കണ്ടെത്താത്ത പോസിറ്റീവ് കേസുകൾ വർദ്ധിക്കുന്നതാണ് ഭീതി പരത്തുന്നത്. കാലടി മാണിക്യമംഗലം 7 വാർഡിൽ ഒരാൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 3 മുമ്പ് കുവൈറ്റിൽ നിന്ന് എത്തിയ ആൾക്കാണ് രോഗം ബാധിച്ചത്. നാട്ടിലെത്തിയതു മുതൽ ഹോം ക്വാറന്റൈനിൽ ആയിരുന്നതിനാൽ സമ്പർക്ക ഭീതിയില്ലെന്ന് വാർഡംഗം ബിജു മാണിക്യമംഗലം പറഞ്ഞു. കുവൈറ്റിൽ നിന്ന് വന്ന, വിദേശത്തു നിന്ന് വന്ന ഒരു പ്രവാസി 21 ദിവസമായിട്ട് ക്വാറന്റൈനിലായിരുന്നു. അദ്ദേഹത്തിനാണ് ഇപ്പോൾ പോസിറ്റീവ് ആയിരിക്കുന്നത്. നിലവിൽ അവിടുത്തെ സാഹചര്യമെല്ലാം ഒരു പ്രശ്നവുമില്ല. കാരണം ഇദ്ദേഹം വന്നതാണ് തൊട്ട് ക്വാറന്റൈനിലായിരുന്നുകൊണ്ട് പുറമേയുള്ള ആരുമായിട്ട് ആരും കോണ്ടാക്ടുണ്ടായിട്ടില്ല. അദ്ദേഹം ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കുട്ടികളെ വരെ നമ്മൾ കൃത്യമായ നിർദ്ദേശം കൊടുത്ത് ബന്ധുവീടുകളിലേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള സമൂഹ വ്യാപനം അടക്കമുള്ള കാര്യങ്ങളിൽ അവിടെ യാതൊരു ആശങ്കയില്ല. നല്ല രീതിയിൽ ആരോഗ്യ പ്രവർത്തകരുടെ ഇടപെടലും വാർഡ്തല സമിതിയുടെ ശക്തമായ നിരീക്ഷണവും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷൻ അടക്കമുള്ള നാട്ടുകാരുടെ നല്ല സഹകരണവും ഈ വിഷയത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിനാൽ അവിടെ ആരും തന്നെ ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിലും ഇന്ധനവിലയിലെ കൊള്ളയടിയിലും രാജ്യവ്യാപകമായ പ്രതിഷേധം. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കാലടിയിൽ പ്രതിഷേധ ധർണ നടന്നു. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും പബ്ലിക് സർവീസ് ഉൾപ്പെടെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കാഞ്ഞൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കേന്ദ്ര സർക്കാർ നയങ്ങളിലും ഇന്ധനവിലയിലെ കൊള്ളയടിയിലും പ്രതിഷേധിച്ചായിരുന്നു സമരം. 5 മുമ്പ് സംയുക്തമായി ഈ പഞ്ചായത്തിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ പോലും വ്യാപകമായ ഒരു തീരുമാനമായിട്ടില്ല. അങ്കമാലി മാഞ്ഞാലി തോട് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഫ്ലോട്ടിംഗ് JCV ഉപയോഗിച്ചാണ് മാലിന്യവും ജലസസ്യങ്ങളും നീക്കം ചെയ്യുന്നത്. ജലസേചന വകുപ്പ് മന്ത്രി K.കൃഷ്ണൻകുട്ടി നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ എത്തി. 1,59,00,000 രൂപ അനുവദിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ സുഗമമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്കമാലി നഗരത്തിലെ വ്യാപാര സ്ഥാപനത്തിൽ ജീവനക്കാർക്ക് കോവിഡ് എന്ന പ്രചരണം വ്യാജമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ. വ്യാജപ്രചരണം നടത്തിയാൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് NV പോളച്ചൻ അറിയിച്ചു. ആ വാർത്ത പുറത്തു വന്നതോടുകൂടി ആ 4 ഇലക്ട്രിക്കൽ കടകളിലെ സ്റ്റാഫുകളും അതുപോലെ തന്നെ അദ്ദേഹവുമായിട്ട് സമ്പർക്കം പുലർത്തിയിട്ടുള്ള എല്ലാവരും തന്നെ ക്വാറന്റൈനിലേക്ക് മാറുകയാണ്. എന്നാൽ ഈ 4 കടകളിൽ പലർക്കും മറ്റ് സ്റ്റാഫുകൾ ഇല്ലാത്തത് കൊണ്ട് ആ സ്ഥാപനങ്ങൾ തുറക്കുവാൻ ഇന്നലെയും ഇനിയും സാധിച്ചിട്ടില്ല. എന്നാൽ ഉടനെ തന്നെ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ആ കടകൾ തുറന്നു കൊടുക്കും. അത് മാത്രമാണ് അങ്കമാലി സംഭവിച്ചിട്ടുള്ളത്. വർദ്ധിപ്പിച്ച ബസ് ചാർജ് നിലവിൽ വന്നു. മിനിമം നിരക്കിലും വിദ്യാർത്ഥികളുടെ ചാർജിലും മാറ്റമില്ല. സൂപ്പർ ക്ലാസ് ബസ്സുകൾക്ക് മിനിമം നിരക്കിലും കിലോമീറ്റർ ചാർജിലും 25% വർധനവുണ്ടാകും. വിമാന സർവീസുകൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കുന്നത് യാത്രക്കാരെ പെരുവഴിയിലാക്കുന്നു. കോവിഡ് ബാധ വ്യാപകമാകുന്നത് കണക്കിലെടുത്താണ് റദ്ദാക്കൽ. നെടുമ്പാശ്ശേരി അടക്കമുള്ള 4 വിമാനത്താവളങ്ങളിലും റദ്ദാക്കൽ ഭീഷണിയുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രവാസികൾക്ക് കോവിഡ് ആന്റിജൻ ടെസ്റ്റ് ആരംഭിച്ചു. പരിശോധിച്ച് 1.5 മണിക്കൂറിനകം ഫലം ലഭിക്കും. യാത്രക്കാർ കൂടുതലായി എത്തുന്ന സാഹചര്യം കണക്കിലെടുത്താണ് നടപടി. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി കാഞ്ഞൂർ പഞ്ചായത്തിലെ 12 വാർഡിൽ അണുനശീകരണം നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലായിരുന്നു അണുനശീകരണം. അങ്കമാലിയിൽ പിതാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കുഞ്ഞ് ശനിയാഴ്ച ആശുപത്രി വിടും. കഴിഞ്ഞ 18 തലയ്ക്കുള്ളിൽ രക്തസ്രാവവുമായി കുഞ്ഞിനെ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 22 ശസ്ത്രക്രിയയ്ക്ക് ശേഷം സുഖം പ്രാപിച്ച കുട്ടിയെ ശനിയാഴ്ച മാതാവിന് കൈമാറും. ഇവരെ പുല്ലുവഴി സ്നേഹജ്യോതിയിൽ പുനരധിവസിപ്പിക്കും.
വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറും പെട്ടിയും തിരികെ വരാൻ സാധ്യത. കോവിഡ് പശ്ചാത്തലത്തിൽ യന്ത്രത്തിൽ വിരലമർത്തിയുള്ള വോട്ടിംഗ് വേണ്ടെന്ന് വയ്ക്കുകയാണ് നല്ലതെന്ന് ഇലക്ഷൻ കമ്മീഷനിലെ ചില ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. ഒരു യന്ത്രത്തിൽ 1500 പേർ വരെ സ്പർശിക്കുമ്പോൾ ബാലറ്റിൽ ഒരാൾ മാത്രമേ തൊടുന്നുള്ളൂ എന്നതാണ് ഇത്തരമൊരു ചിന്തയുടെ അടിസ്ഥാനം. കോവിഡ് പോസിറ്റീവ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഫയർഫോഴ്സിന്റെ സഹായത്തോടെ കാലടി പട്ടണവും പരിസരവും അണുനശീകരണം നടത്തുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. എറണാകുളം മാർക്കറ്റിലെ കടയിൽ 3 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ജില്ലയിലെ മറ്റു മാർക്കറ്റുകളിലും അടിയന്തര ജാഗ്രതാ നിർദ്ദേശം നൽകി. മാസ്കും സാമൂഹ്യ അകലവും നിർബന്ധമാക്കി. ബസ്സുകളിൽ കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഫേസ് ഷീൽഡും ഗ്ലൗസും ധരിക്കണം. എല്ലാ യാത്രാവാഹനങ്ങളിലും ഡ്രൈവറെയും യാത്രക്കാരെയും വേർതിരിച്ച് മറ സജ്ജീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. റെയിൽവേ സ്വകാര്യവൽക്കരണം നിലവിൽ വരുമ്പോൾ കേരളത്തിൽ ഓടുന്നത് 3 സ്വകാര്യ ട്രെയിനുകൾ. യാത്രക്കാർക്ക് കൂടുതൽ സൌകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് സ്വകാര്യവൽക്കരണമെന്ന് റെയിൽവേ പറയുന്നു. സ്വകാര്യ തീവണ്ടികൾ 2023 ഓടി തുടങ്ങിയേക്കും. കോവിഡ് പശ്ചാത്തലത്തിൽ ആരംഭിച്ച ഓൺലൈൻ ക്ലാസുകൾ മുഴുവൻ വിദ്യാർത്ഥികളിലും എത്തിച്ച് എറണാകുളം ജില്ല ഒന്നാമതെത്തി. പഠന സൌകര്യം കുറവാണെന്ന് കാണിച്ച് ജൂൺ ആദ്യം 7000 പരാതികൾ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ലഭിച്ചിരുന്നു. ജനപ്രതിനിധികളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും ശ്രമഫലമായി കഴിഞ്ഞ 2 പരാതികൾ 0 ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. ബാങ്കുകളിൽ മുഖാവരണം ധരിക്കാതെയും സാമൂഹ്യ അകലം പാലിക്കാതെയും ഉപയോക്താക്കളെത്തിയാൽ മാനേജർമാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പോലീസ്. സമ്പൂർണ്ണ ലോക്ഡൌൺ കാലത്തും പ്രവർത്തിച്ച ബാങ്ക് ജീവനക്കാർക്ക് പുതിയ നിർദ്ദേശങ്ങൾ വെല്ലുവിളിയായി. വില കുതിച്ചുയരുന്നതിനിടയിലും രാജ്യത്ത് ഇന്ധന വിൽപ്പനയിൽ വർധന. പൊതുമേഖലാ എണ്ണക്കമ്പനികളുടെ കണക്കുപ്രകാരം ഇന്ധന ഉപയോഗം കോവിഡിന് മുൻപുള്ള നിലവാരത്തിലേക്ക് എത്തുകയാണ്. രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടു വരുന്നതിന്റെ സൂചനയായും വർദ്ധിച്ച ഇന്ധന ഉപയോഗം വിലയിരുത്തപ്പെടുന്നു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായ വനിതാ എക്സൈസ് ഉദ്യോഗസ്ഥയെ കേരള മീഡിയ ആൻഡ് ജേർണലിസ്റ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കോവിഡ് ലോക്ഡൌൺ കാലത്തെ പ്രവർത്തനങ്ങൾ കൂടി കണക്കിലെടുത്താണ് കെ ജെ ധന്യയ്ക്ക് ഉപഹാരം നൽകി ആദരിച്ചു. മേഘാലയയിലെ ടൂറ രൂപതയുടെ സഹായമെത്രാനായി മലയാളിയായ മോൺസിഞ്ഞോർ ജോസ് ചിറക്കൽ ഐരൂക്കാരൻ ശനിയാഴ്ച ചുമതലയേൽക്കും. ടൂറയിലെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. ഇതോടെ ന്യൂസ് 2020 പൂർണ്ണമാകുന്നു. നമസ്കാരം.